എല്ലാ അച്ഛന്മാർക്കും മിസ്റ്റർ മേസിയുടെ പുതുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൊറോണയായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രതിരോധ ശേഷി കൂട്ടി കൊറോണ എങ്ങനെ നേരിടാം, അതിനുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട് കൊറോണയായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കയറി കാണുക. അപ്പോൾ നല്ല നല്ല കമൻറ്റുകൾ എനിക്ക് അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാടൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അവർ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഓക്കെ ആണ്, നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ കുറച്ചുകൂടെ വേറെ വേറെ നല്ല നല്ല വീഡിയോസ് ഇടാനായിട്ട് അവർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കൊറോണയായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇടുന്നത്. അപ്പോൾ കൊറോണ ഉള്ളവർക്കും അതിൻ്റെ സിംറ്റംസ് കാണിക്കുന്നവർക്കും കൊറോണ വന്ന് പോയവർക്കും എല്ലാവർക്കും നമുക്കിത് യൂസ് ചെയ്യാവുന്ന ഒരു മരുന്നാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, 200% റിസൾട്ട് കാണും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ഇതിലെ മെയിൻ തരം എന്ന് പറയുന്നത് കരിഞ്ജീരകമാണ്. അപ്പോൾ അങ്ങാടിക്കടയിലൊക്കെ മേടിക്കാൻ കിട്ടും. കാണാനായിട്ട് എള്ളു കണക്കിരിക്കുമെങ്കിൽ സാധനം കരിഞ്ജീരകമാണ്. അപ്പോൾ ഇത് ഒരുപാട് അസുഖങ്ങൾക്കുള്ള ഒരു മരുന്നാണ്. തൊണ്ടവേദന, കഫക്കെട്ട്, ചുമ, തലവേദന, ആസ്മ എന്നിവയ്ക്കൊക്കെ ഒരു ഉത്തമ ഒരു മരുന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് കരിഞ്ജീരകം ചേർക്കുന്നത്. അപ്പോൾ സ്റ്റീൽ പാത്രത്തിൽ ഞാൻ ഏകദേശം ഒരു 3 ഗ്ലാസ് വെള്ളം വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ കണക്കത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് സ്റ്റീല് പാത്രം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വെള്ളം ഒന്ന് ചൂടാവട്ടെ, നമുക്ക് ഓരോ സാധനങ്ങളായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം കരിഞ്ജീരകം നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഒരു 2 സ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾ, നമ്മുടെ കരിഞ്ജീരകം, ചുക്ക് പൊടിച്ചത് 1 സ്പൂണ്. ഞാൻ നേരെ അങ്ങ് പൊടിച്ചിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു 10 മിനിറ്റോളം നേരെ തിളയ്ക്കട്ടെ. അപ്പോൾ നമുക്ക് വേണ്ടത് അടുത്ത നാരങ്ങയാണ്. അപ്പോൾ ഇതൊരു വലിയ നാരങ്ങയാണ്, ഞാൻ എൻ്റെ പാതിയാണ് എടുക്കുന്നത്. പാതി എടുത്ത് അതിനെ നമുക്ക് 4 കഷ്ണമാക്കാം. അപ്പോൾ അതായത് തിളച്ച് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 9 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ നാരങ്ങയുടെ 4 കഷ്ണം ഇട്ട് കൊടുക്കാം. എന്നിട്ട് 1 മിനിറ്റ് അടച്ചു വെച്ചാൽ നമുക്കൊന്ന് വേവിക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്യണം. അപ്പോൾ നാരങ്ങ ഇട്ടിട്ട് ഏകദേശം 1 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. നേരെ നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ പ്രത്യേകിച്ച് രുചിയൊന്നും പറയല്ല, ഇതിൻ്റെ ഗുണമാണ് മുഖ്യം. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് കരിഞ്ജീരകം, മഞ്ഞൾ, ചുക്ക്, നാരങ്ങ, ഈ 4 സാധനങ്ങൾ മാത്രമേ ഇതിനകത്ത് ചേർക്കേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഞാൻ അളവ് കാണിച്ചെന്നുള്ളേ ഉള്ളൂ. അതിൽ കുറയാൻ പാടില്ല, കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്ത് ഇഞ്ചി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ വയറ് കത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കുടിക്കേണ്ട രീതി എന്ന് പറയുന്നത് ചൂടോടുകൂടി ആഹാരത്തിന് ശേഷം മാത്രമേ ഇത് കുടിക്കാവുള്ളൂ. വെറും വയറ്റ് കുടിക്കാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞ കണക്ക് ഇഞ്ചി ഉണ്ടായതുകൊണ്ട് വയറ് കത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആഹാരത്തിന് ശേഷം 1 മണിക്കൂർ ശേഷം, ആഹാരം കഴിച്ചിട്ട് 1 മണിക്കൂറിന് ശേഷം നമുക്കിത് കുടിക്കാം. ചെറു ചൂടോടുകൂടി കുടിക്കണം. അപ്പോൾ ഇനി കൊറോണയുടെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട. കൊറോണ വന്നവർക്കും കൊറോണ ഉള്ളവർക്കും കൊറോണയുടെ സിംറ്റംസ് കാണിക്കുന്നവർക്കും ഇത് തീർച്ചയായിട്ടും കുടിക്കാം. അപ്പോൾ എന്തായാലും പ്രതിരോധ ശേഷി കൂടും, നമുക്ക് കൊറോണയെ തീർച്ചയായും പ്രതിരോധിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ ബൈ.